Hello, assalamu alaikum. Welcome back to Simply You Can. Now, this cake board is a craft. I will share it with you. If you have any video, please subscribe and support the channel. Now, craft is a cake board. Now, I will use a plastic bag of silver. We will use a cake board in the same size as a cardboard piece. அப்ப தா சேம் சைஸ்ல உள்ள கார்ட்போர்ட் பீஸ் கட் ചെയ്തി எடுத்துட்டேன். நான் இവിടെ கொஞ்சம் தின் ஆயிட்டுள்ள கார்ட்போர்ட் ആണ് ട്ടോ கட் ചെയ്തിട്ടുള്ളது. இனி அதனே ஒரு 8 பீஸ் ஆயிட்டு கட் ചെയ്തു கொடுக்கുന്നുണ്ട്. அப்ப நான் இது போலയാണ് மார்க் செய்து கட் ചെയ്തു கொடுக்குது. அப்ப நீங்களும் நீங்கள் எடுக்கنا ஆ கேக் போர்டின் சைஸ்ன அனுசரிச்சு மார்க் செய்து கட் ചെയ്തു கொடுக்க ട്ടോ. அப்ப தா ஆ கார்ட்போர்ட்ன 8 பீஸ் ஆயிட்டு கட் ചെയ്തു கொடுத்துட்டேன். இனி ஓரோ பீஸும் ஒரு 0.4 சென்டிமீட்டர் இல்ல 5 சென்டிமீட்டர் க்கு வீதியிலும் கூட வந்து கட் செய்து கொடுக்கணும்ண்டு ட்ட அப்ப தா நான் எல்லா பீஸும் அங்க கட் செய்து கொடுத்துட்டேன் இனி ஓரோ பீஸ்னே நமக்கு ஆ கேக் போர்டுக்கு glue apply செய்து ஒட்டிச்சு கொடுக்க പിന്നെ ஒட்டிக்கும்போது கொஞ்சம் gap விட்டுட்டான ட்ட ஒட்டிக்கണ്ടது அதனால நான் ஓரோ பீஸும் கொஞ்சைட்டு கட் செய்து கொடுக்கാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു அப்போ உங்களுக்கு வீடியோல ശരിക്ക് ശ്രദ്ധിച്ചാ മനസ്സിലാവുന്നണ്ടാവും ഞാൻ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് ഓരോ പീസിന്റെ ഇടയിലും കുറച്ച് ഗ്യാപ് ഇട്ടിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് ഇനിയിപ്പോ സൈഡിലൊക്കെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തു മാറ്റാം അപ്പോൾ ദാ അതിന്റെ സൈഡ്സ് ഒക്കെ കട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് ട്ടോ ഇനി അതിന്റെ മുകളിൽ ഒരു ലെയർ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം அப்ப தா glue apply இது நான் இവിടെ டிஷ்யூ பேப்பர் ஒட்டிச்சு கொடுக்கുന്നുണ്ട്. പിന്നെ glue எடுத்துட்டுள்ளது glue உம் water உம் கூட mix செய்துட்டான ட்ட எடுத்துட்டுள்ளது. அப்ப தா டிஷ்யூ பேப்பர் அங்க ஒட்டிச்சு எடுத்துட்டேன் இனி அது வந்து ட்ரை ஆகட்டே പിന്നെ ரெண்டு பீஸ் கார்ட்போர்ட் எடுத்துட்டேன் அதுல ஒரு பீஸ்ல ஒரு செமி சர்க்கிள் வரைச்சு எடுத்துட்டேன் என்கிட்ட அத ஆ ஷேப்பில நமக்கு வந்து கட் செய்து எடுக்காம் പിന്നെ கட் ചെയ്യുമ്പോൾ ஒரு 2 சென்டிமீட்டர் கூட கூட்டிட்டு வேணும் நம்ம வரைச்சதினகாயும் கொஞ்சம் கூட கூட்டிட்டு வேணும் கட் செய்து எடுக்கാനാണ് ട്ടോ இப்போ வீடியோல നോക്കിയா உங்களுக்கு മനസ്സിലാവുന്നണ്ടാവും நான் இதுபோலயான கட் செய்துட்டள்ளது இனி அதின்ட சைடு பாக் ஒக்க வந்து கட் செய்து கொடுக்காம் നമ്മൾ വരച്ച സൈസിനേക്കാളും 2 സെന്റിമീറ്റർ കൂട്ടിയിട്ട് ആണല്ലോ കാർഡ്ബോർഡിന് കട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു ഭാഗമാണ് ട്ടോ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു കൊടുക്കുന്നത് ഇനി അതിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുന്നണ്ട് അപ്പോൾ നമ്മൾ ഒട്ടിക്കും ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇതുപോലെ ചെയ്യുന്നത് ഇനി അടുത്ത പീസ് എടുത്തിട്ടുള്ളത് കുറച്ച് നീളമുള്ള ഒരു കാർഡ്ബോർഡ് പീസ് ആണ് അത് നമുക്ക് ഇതിന്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം ആ കാർഡ്ബോർഡ് പീസിനെ ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്ത് എടുക്കാനെങ്കിൽ നമുക്ക് ശരിക്കും ആ റൗണ്ട് ഷേപ്പിൽ നല്ല ഈസി ആയിട്ട് തന്നെ കാർഡ്ബോർഡ് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും ട്ടോ അപ്പോൾ ദാ ആ പീസ് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ താഴ്ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല നീറ്റ് ആയിട്ടുണ്ട് പിന്നെ പെട്ടെന്ന് പറഞ്ഞു പോരൂല്ല ട്ടോ ഇനി അത് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ കേക്ക് ബോർഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം ഇനി അതിൽ നിന്ന് പെയിന്റ് ചെയ്ത് എടുക്കാം അപ്പോൾ അതിന് ഞാൻ ഇവിടെ ഒരു വുഡിന്റെ കളറാണ് ട്ടോ കൊടുക്കുന്നത് അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഡാർക്ക് ബ്രൗൺ ആണ് ഉള്ളത് അപ്പോൾ അതിക്ക് ഞാൻ യെല്ലോ വൈറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കുന്നുണ്ട്
അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. ഇനി അതിന് മുഴുവനായിട്ട് പെയിൻ്റ് അപ്ലൈ ചെയ്ത് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ അത് മുഴുവനായിട്ട് അങ്ങനെ പെയിൻ്റ് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആവട്ടെ. ഇനി ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും വെക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രീം പേപ്പറാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫിനിക്സ് പേപ്പർ എന്നൊക്കെ പറയും. ആ ഒരു പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 5 സെൻറ്റിമീറ്റർ വീതിയിൽ കുറച്ച് നീളത്തിലൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ മടക്കി ഒരു പെറ്റലിൻ്റെ ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാ പീസും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പെറ്റൽസൊക്കെ ഒന്ന് ഷേപ്പായി കിട്ടും. അപ്പോൾ എല്ലാ പീസും ഞാനങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഫിനിക്സ് പേപ്പർ തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ചെറിയ 4 പെറ്റൽസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ ഫ്ലവർ ഉണ്ടാക്കണമെങ്കിൽ പെറ്റൽസിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി, അതുപോലെ സൈസും ഒക്കെ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ പെറ്റൽസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തിന്നായിട്ടുള്ളൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പീൻ്റെ ഒരറ്റം ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ പീസ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കമ്പിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒരു മൊട്ട് പോലെയാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്കൊരു ത്രെഡ് വെച്ച് കെട്ടിക്കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഞാനിവിടെ ത്രെഡ് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം 4 ചെറിയ പെറ്റൽസ് വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വലിയ പെറ്റൽസും വെച്ചിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെറ്റൽസിൻ്റെ എണ്ണം കൂട്ടാട്ടോ. അപ്പോൾ ശരിക്കും നല്ല ഭംഗി ഉണ്ടാവും വലിയ ഫ്ലവർ ആകുമ്പോൾ. നമുക്ക് ഈ ഫിനിക്സ് പേപ്പർ ആകുമ്പോൾ ശരിക്കും നല്ല ഷേപ്പും കിട്ടും കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ ഷേപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ പെറ്റൽസും ഞാൻ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പെറ്റൽസൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് വെച്ചിട്ടുള്ള ഒരു പെറ്റൽസിനെ നിങ്ങൾക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിക്ക് വെച്ചിട്ട് അതിനൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ താഴെയായിട്ട് സ്റ്റിക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ അങ്ങനെ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഫ്ലവറും കൂടെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബഡ്സ് പോലെയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ എണ്ണം തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പീസും ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ത്രെഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ ഫ്ലവർ വെക്കാനുള്ള ആ ഒരു ഇതുണ്ടാക്കിയില്ലേ, അതിൻ്റെ സെയിം സൈസിൽ തെർമോകോൾ പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ ഫ്ലവറും അതിൽ കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന് കുറച്ച് ലീവ്സിന് വേണ്ടിയിട്ട് കളർ പേപ്പറിന് കുറച്ച് ലീവ്സും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ലീവ്സ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഞാൻ ഈ ലീവ്സും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫ്ലവർ ബഞ്ചിലും നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ലീവ്സ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ ലീവ്സ് ഒക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ഫ്ലവർ ബഞ്ചും കൂടെ നമുക്ക് അതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇത് വാളിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡബിൾ സൈഡ് ടേപ്പോ അല്ലെങ്കിൽ ബാക്കിൽ എന്തെങ്കിലും ജൂട്ട് ത്രെഡ് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാൾ ഡെക്കറാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു അടിപൊളി ക്രാഫ്റ്റുമായിട്ട് വരാം. താങ്ക് യു.